പാലക്കാട് പനയമ്പാടത്തെ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ 4 വിദ്യാർത്ഥികളുടെ ഓർമ്മകളുമായി കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒത്തുചേർന്നു. വിദ്യാർത്ഥികളുടെ മരണത്തിനു ശേഷം ആദ്യമായി സ്കൂളിലേക്ക് എത്തിയ വിദ്യാർത്ഥികൾ അനുശോചന യോഗത്തിനു ശേഷമാണ് പരീക്ഷാ ഹാളിലേക്ക് കയറിയത്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ വിയോഗത്തിന്റെ വേദനയിലാണ് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് അവരെല്ലാം എത്തിയത്. പരീക്ഷയ്ക്ക് മുൻപ് അനുശോചന യോഗം. അധ്യാപകരും പഞ്ചായത്ത് ഭാരവാഹികളും രക്ഷിതാക്കളുമെല്ലാം കുറഞ്ഞ വാക്കുകളിൽ തീരാനഷ്ടത്തിന്റെ നോവ് പങ്കിട്ടു. എല്ലാവരും ഒരു മിനിറ്റ് മൗനം ആചരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ദുഃഖം, നമ്മുടെ മാതാപിതാക്കളുടെ ദുഃഖം, നമ്മുടെ നാട്ടുകാരുടെ ദുഃഖം അതൊരു പ്രതിഷേധമായി ബന്ധപ്പെട്ടവർ കാണട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഒന്നിച്ചു നടന്ന് ഒരുമിച്ചില്ലാതായ ആ കുട്ടികളെക്കുറിച്ച് സ്കൂളിലെ പാചക തൊഴിലാളിയായ രാധ ഓർമ്മ പങ്കുവച്ചു. പല വീടുകളിൽ നിന്നും കൊണ്ടുവരുന്ന ഭക്ഷണം ഒരു പാത്രത്തിലിട്ട് കഴിക്കുന്ന കുട്ടികളെ മറക്കാനാവില്ലെന്ന് രാധ. ഒരുമിച്ചാണ് വരലും പോക്കും, അതുപോലെ ഭക്ഷണം ഒരു ബെഞ്ചിലിരിക്കുക. അതാണ് ഒരു വല്ലാത്ത സങ്കടം. 4 പേര് ഒരുമിച്ച് ഫുഡ് കഴിക്കൽ ഒരുമിച്ച്, ഒരാൾ കൊണ്ടുവന്നില്ലെങ്കിൽ 4 പേരും ഒപ്പം ഇരുന്ന് കഴിക്കും. അതിനോട് ഒന്നും പറയാൻ ചിലപ്പോൾ എളുപ്പത്തിലേ കൊണ്ടുവരാം. സ്കൂളിന്റെ 50ാം വാർഷികമായിരുന്നു ഈ വർഷം. അതിന്റെ ആഘോഷങ്ങൾ മാറ്റിവെക്കുകയാണെന്ന് കരിമ്പ പഞ്ചായത്ത് പ്രസിഡന്റ്. വല്ലാത്തൊരു ദുഃഖകരമായ അന്തരീക്ഷമാണ് സ്കൂളിൽ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളിൻ്റെ 50ാം വാർഷികം ജൂബിലി ആഘോഷിക്കുന്നതിന് വേണ്ടി തയ്യാറെടുത്തിരുന്നതാണ്. അതുപോലെ തന്നെ MP നൽകിയിട്ടുള്ള ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനവും ഈ ഡിസംബർ 21-ന് നടത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ആലോചിച്ചതാണ്. അതിപ്പോൾ ഞങ്ങൾ കൂടിയ സംഘാടക സമിതി യോഗത്തിൽ ഇത് രണ്ടും തൽക്കാലം നീട്ടിവെക്കാനും വരുന്ന ജനുവരിയിൽ ലളിതമായ രീതിയിൽ ഒരു ഉദ്ഘാടന ചടങ്ങ് മാത്രം നടത്തി 1 വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ അടുത്ത ജൂൺ മാസത്തിന് ശേഷം പുനരാരംഭിക്കാനും ഈ അധ്യയന വർഷം യാതൊരു തരത്തിലുള്ള ആഘോഷങ്ങളും സ്കൂളിൽ വേണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്യുകയുണ്ടായി. 8ാം ക്ലാസ്സുകാർക്ക് ഇന്ന് സോഷ്യൽ സയൻസാണ് പരീക്ഷ. പ്രിയപ്പെട്ട 4 പേർ ഒപ്പമില്ലെന്ന വേദനയിൽ അവരുടെ ഓർമ്മകൾ നിറഞ്ഞ ക്ലാസ് മുറിയിലിരുന്ന മറ്റൊരു പരീക്ഷ. ന്യൂസ് മലയാളം, പാലക്കാട്.